അതുപോലെ തന്നെ ഇന്ന് സിനിമയിൽ പണ്ടത്തെ സിനിമ വെച്ച് നോക്കുമ്പോൾ പാട്ടുകൾക്കുള്ള പ്രാധാന്യം കുറഞ്ഞു വരികയാണ്. നമ്മളിപ്പോ ഒരു നായകൻ ലിപ് സിങ്ക് ഒരു പാട്ട് പാടി അഭിനയിക്കുന്ന രംഗങ്ങളിൽ നിന്ന് ഇല്ല. സാറിന് തന്നെ ഒരുപാട് സിനിമകൾ നല്ല നല്ല പാട്ടുകളുണ്ട്, കഥാനായകളൊക്കെ ഇന്നും ടി വിയിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. ഇന്ന് എന്തുകൊണ്ടാണ് സിനിമയിൽ അത്തരം ഗാനരംഗങ്ങൾ ഇല്ലാതെ പോകുന്നത്? അത് ഗാനരംഗങ്ങൾ കൂടുതൽ വരാതിരിക്കുന്നത് ഈ പ്രണയിച്ച് പാടി നടക്കുന്ന സീക്വൻസുകൾ ഇനി അധികം കാണിക്കാൻ പറ്റത്തില്ല. അഥവാ ഒരു ലവ് സീക്വൻസ് കാണിച്ചാൽ അത് ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ് ആയിട്ടാണ് കൂടുതലും, അല്ലാതെ ലിപ് മൂവ്മെന്റിൽ അങ്ങനെ കാണിക്കുക. അത് ട്രെൻഡ് മാറിയതിന്റെ ഒരു പ്രശ്നമാണ്. എന്നാൽ ചില സിനിമകളിൽ പാട്ടിന്റെ എണ്ണം ഉണ്ട്, തീരെ ഇല്ലാന്ന് പറയാനും പറ്റത്തില്ല. പക്ഷെ തമിഴ് സിനിമകളിലോ തെലുങ്ക് സിനിമകളിലോ ഹിന്ദിയിലോ ഉള്ളതുപോലെ ഫ്രീക്വന്റ് ആയിട്ട് പാട്ട് മലയാളത്തിൽ ഇല്ല. ഇപ്പൊ പണ്ടൊക്കെ പ്രേമസിന്റെ ഒക്കെ കാലഘട്ടത്തിലൊക്കെ 10 പാട്ടുവരേക്കുള്ള സിനിമകളുണ്ട്, വൻ ഹിറ്റുകളായിട്ടുള്ള സിനിമകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് മോഹൻലാൽ സിനിമകളിലാണ് പാട്ട് കുറച്ച് കൂടുതൽ വന്നത്. ഹിസ് ഹൈനസ് അബ്ദുള്ള ഭരതം പോലെയുള്ള മനോഹരങ്ങളായ സിനിമകളിൽ മോഹൻലാലിന്റെ, കാരണം മോഹൻലാൽ പാടി അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട് എന്ന ഒരു ഇമേജ് കിട്ടിയപ്പോൾ കുറെ പാട്ടുകൾ കൂടുതൽ ഉണ്ടായി. ജയറാമും ഈ ലിപ്സിങ് അത്യാവശ്യം നല്ലതാണ്, ജയറാമൻ പാടി അഭിനയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും ജയറാമനെ കൊണ്ട് ഒരുപാട് നല്ല പാട്ടുകൾ പാടി അഭിനയിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ഇപ്പോഴത്തെ ട്രെൻഡിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ലവ് സീക്വൻസ് എല്ലാം വർക്ക് ചെയ്യുന്നത് വേറെ സ്റ്റൈലിലാണ്. ഇനി അഥവാ പാട്ടുണ്ടെങ്കിൽ അവർ മോണ്ടാഷ് ആയിട്ട് വർക്ക് ചെയ്തങ്ങനെ കുറെ സീക്വൻസുകൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് അങ്ങനെ പോകും. അങ്ങനെ വരുമ്പോൾ ഈ പാട്ടിന്റെ എണ്ണം സ്വാഭാവികമായിട്ടും കുറയും. പിന്നെ വേറെന്നുള്ളത് ഈ പ്രണയത്തിന് ഇപ്പൊ തടസ്സങ്ങളില്ലല്ലോ. പണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പണ്ടത്തെ കഥകളിലൊക്കെ പ്രണയത്തിന് ഒരുപാട് തടസ്സങ്ങൾ വരും. ഇപ്പൊ ആ തടസ്സങ്ങളില്ല. എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് ചവിട്ടി ആ പ്രശ്നങ്ങളൊക്കെ ചവിട്ടി പുറത്താക്കിയിട്ട് രണ്ടും കൂടെ വിളിച്ചോടി അങ്ങ് പോകും. അതോടെ അത് തീരുകയാണ്. അപ്പൊ നമുക്ക് പ്രണയത്തിനൊരു വലിയ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയൊക്കെ പോയി. അപ്പം സബ്ജക്റ്റ് എല്ലാം എനിക്ക് തോന്നുന്നു കഥയുണ്ടാക്കുന്നതിനേക്കാൾ ഇപ്പൊ ഒരു ഒരു പ്രശ്നം ഒരു ഇഷ്യൂ എടുത്തിട്ട് ഡെവലപ്പ് ചെയ്താണ് സിനിമ ആക്കുന്നത്. അങ്ങനത്തെ ഒരു ഒരു മേക്കിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്.